പ്രതിപക്ഷവുമായുള്ള വാക്പോര് ദിവസേന കൂടി വരികയാണ്. ഇപ്പോൾ മുഹമ്മദ് റിയാസ് ആണ് കളത്തിലിറങ്ങിയത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ബഹുമാനം അർഹിക്കുന്നില്ലെന്നാണ് റിയാസിന്റെ വാദം. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ മുഖ്യമന്ത്രി സതീശൻ എന്ന് വിളിച്ചത്. വി ഡി എന്നാൽ വെറും ഡയലോഗ് എന്നായി മാറി. കുറച്ചുപേരെ കുറ്റം പറഞ്ഞാൽ ജനശ്രദ്ധ കിട്ടും. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ആകുമ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. സ്വന്തം പാർട്ടിയിൽ തന്നെ അസ്തിത്വമില്ലാത്ത വ്യക്തിയാണ് സതീശൻ. പാർട്ടിക്കുള്ളിൽ തന്നെ തമ്മിൽ തല്ലുന്ന ആളാണ്. സതീശന്റെയും സുധാകരന്റെയും വാക്കുകൾ മറ്റ് നേതാക്കളും അണികളും പോലും വകവെക്കാറില്ല. പിന്നെയാണ് മറ്റുള്ളവർ. ഒരു നേതാവ് വന്ന് എന്തെങ്കിലും ഒരു കാര്യം പറയും, കുറച്ചു കഴിയുമ്പോൾ അത് നേരെ തിരുത്തി പറയും. നമ്മുടെ ഭാഷയിൽ അത് മലക്കം പറച്ചിൽ എന്ന് പറയാം. ഇതാണ് അവരുടെ പാർട്ടി വിജയം എന്ന് വേണം കരുതാൻ. കുറച്ചു ദിവസങ്ങളായി അങ്ങോട്ടും ഇങ്ങോട്ടും മന്ത്രിമാർ പരസ്പരം കുറ്റം പറച്ചിലാണ്. സതീശൻ മുഖ്യമന്ത്രിയെ ഭീരു എന്ന് വിളിച്ച് ആക്ഷേപിച്ചതിന് ഇപ്പോൾ കണക്കിന് കിട്ടിയിട്ടുണ്ട്. അതിന്റെ നാണക്കേട് മറയ്ക്കാനായിരിക്കും റിയാസിനെ പരിഹസിക്കുന്നത്. പക്ഷെ അതിൽ എന്ത് കാര്യം? മാനേജ്മെന്റ് കോട്ടയിൽ മന്ത്രിയായതിന്റെ കുഴപ്പമാണ് റിയാസിനെന്നാണ് പറയുന്നത്. ഇതിൽ എന്ത് അടിസ്ഥാനമാണ് ഉള്ളതെന്ന് ഒന്ന് വ്യക്തമാക്കണം. കഴിഞ്ഞ ദിവസം വി മുരളീധരൻ നടത്തിയ അതേ പ്രസ്താവന കോപ്പിയടിച്ച് തന്റേതായ ശൈലിയിൽ പറയാൻ ശ്രമിക്കുകയാണ്. അമ്മായിയച്ഛൻ മുഖ്യമന്ത്രി ആയതുകൊണ്ട് മന്ത്രിയായ ആളല്ല താനെന്നും റിയാസിന്റെ പണി നോക്കണമെന്നും മുരളീധരൻ പരിഹസിച്ചിരുന്നു. അത് തന്നെ ഒരു മടിയുമില്ലാതെ ഏറ്റെടുക്കാൻ സതീശന് മാത്രമേ പറ്റൂ. കാരണം അതിനുള്ള തൊലിക്കെട്ടി ഇപ്പം അങ്ങേർക്ക് മാത്രമേ ഉള്ളൂ. ഇതിലൂടെ BJP യുടെയും കോൺഗ്രസിന്റെയും നയം ഒന്നാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മരുമകനാകുന്നതിന് മുൻപ് ഒരു കാലം റിയാസിനുണ്ടായിരുന്നു. DYFI യുടെ തലപ്പത്ത് ഇരുന്നത് അത് എന്തിന്റെ അർത്ഥത്തിലാണ് എന്ന് ഇടയ്ക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഈ പറയുന്നത് ഗാന്ധി കുടുംബം വിട്ട് ഒരു കളിയില്ലാത്തവരാണ്. പുതുപ്പള്ളി തിരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിക്ക് ശേഷം ആരെന്നുള്ളത് അവർക്കൊരു ചോദ്യമേ ആയിരുന്നില്ല. കാരണം കുടുംബവാഴ്ച ആയതുകൊണ്ട് തന്നെ നാമനിർദ്ദേശം വളരെ എളുപ്പമായിരുന്നു. പേരിനൊരു ജോഡോ യാത്രയ്ക്ക് പോയതാണ് കോൺഗ്രസിൽ സ്ഥാനാർത്ഥിയാവാനുള്ള യോഗ്യത. ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള PR വർക്ക് കൊണ്ടും സഹതാപ തരംഗവും ഇളക്കി മറിച്ച് വോട്ട് മേടിച്ച കഥയൊക്കെ എല്ലാവർക്കും അറിയാം. പിന്നെ ചെരുപ്പിടാതെ നടന്നത് മഹത്വമായിട്ടായിരിക്കും കോൺഗ്രസ് കണക്കാക്കുന്നത്. ഇതിനെയാണ് മലർന്നു കിടന്ന് തുപ്പുക എന്ന് പറയുന്നത്. എല്ലാ ദിവസവും എന്തെങ്കിലും പറഞ്ഞ് എല്ലാവരുടെയും വായിലിരിക്കുന്നത് കേൾക്കുമ്പോൾ എന്തോ ഒരു പ്രത്യേക മനസ്സുകം കോൺഗ്രസുകാർക്ക് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. ഇന്നലെ BJP സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രനും സതീശനിട്ട് കണക്കിന് കൊടുത്തിട്ടുണ്ട്. പക്ഷെ മറുപടി പ്രസംഗം അങ്ങോട്ടില്ലായിരുന്നു. അന്തർധാര ശക്തമായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതിന്റെ പുറകെ പോയാൽ അധികം മാധ്യമശ്രദ്ധ കിട്ടില്ലെന്നും ചിലപ്പോൾ തോന്നിക്കാണും. ഭരണപക്ഷത്തെ പറഞ്ഞാലല്ലേ ഇപ്പോൾ കോൺഗ്രസുകാർക്ക് നിലനിൽപ്പുള്ളൂ. എങ്ങനെയെങ്കിലും അടുത്ത ഇലക്ഷൻ ജയിക്കാൻ കഴിയണം, അല്ലെങ്കിൽ പിന്നെ കോൺഗ്രസ് എന്നേക്കുമായി നാമാവശേഷമാകും. ഇന്ത്യയിൽ നിന്ന് ഏറെക്കുറെ മാഞ്ഞു തുടങ്ങി. പിടിപ്പില്ലായ്മ കൊണ്ടാണെന്ന് പറയാം, പക്ഷെ അവരത് അംഗീകരിക്കില്ല. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടതാണ് റിയാസ്, അല്ലാതെ ആളുകളുടെ സഹതാപം കൊണ്ട് കയറിയതല്ല ഭരണപക്ഷത്ത്. അങ്ങ് കേന്ദ്രത്തിൽ നോക്കിയാലും ഇത് തന്നെയല്ലേ അവസ്ഥ. ഗാന്ധി കുടുംബം കാലങ്ങളായിട്ട് ഭരിക്കുന്നതും ഇലക്ഷന് നിൽക്കുന്നതും മന്ത്രിയാകുന്നതിലും ഒന്നും ആർക്കും ഒരു വിയോജിപ്പില്ല. അച്ഛൻ ആനപ്പുറത്തിരുന്ന തഴമ്പും പറഞ്ഞ് ഈ കാലത്ത് മുന്നോട്ട് പോകുന്നത് ഇക്കൂട്ടം മാത്രമാണ്. കോൺഗ്രസിൽ അച്ഛന്റെയും അമ്മയുടെയും ഭർത്താവിന്റെ പേരിലും എല്ലാം കാണിക്കുന്നതിന് ഒരു കുഴപ്പവും ഇല്ല സതീശ. ഇക്കാര്യത്തിൽ അവരുടെ മുന്നണിയിൽ തന്നെ ഭിന്നതയാണ്. പുതുപ്പള്ളിയിലും ഇതേ അവസ്ഥ തന്നെയാണ്. തമ്മിലുള്ള വാക്പോര് കണ്ടിരിക്കാൻ നല്ല രസമുണ്ടെങ്കിലും അതിൽ എത്രത്തോളം കാര്യമുണ്ടെന്ന് ആലോചിക്കുമ്പോൾ കോൺഗ്രസിനോട് പുച്ഛം മാത്രമേ ഉള്ളൂ. പ്രതിപക്ഷ സാന്നിധ്യം അറിയിക്കാൻ ഇങ്ങനെ ഇരുന്ന് ചൊറിയേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ? ദിവസേന കണക്കിന് കിട്ടിയാലും പിന്നെയും വരും. കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി എന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോൾ അത് കണ്ടു, സന്തോഷം.